പ്രിയ സുഹൃത്തുക്കളെ, A1 ലക്കി ലൈഫ് മീഡിയ എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മഴയൊക്കെയാണ്, എല്ലാവർക്കും അസുഖങ്ങൾ വരും. പ്രത്യേകിച്ച് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ചുമ, കഫക്കെട്ടൊക്കെ ധാരാളമായിട്ട് വരുന്ന അവസരമാണ്. അപ്പോൾ അങ്ങനെ ചുമ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടെ പനി വരും. അപ്പോൾ സാധാരണ ഉണ്ടാകുന്ന പനിക്കും അല്ലെങ്കിൽ അതുപോലെ തന്നെ ചുമയ്ക്കും പലതരം ചുമയാണ്. വില്ലൻ ചുമ, നിലങ്കാരി ചുമ, പലതും വരും. കൊച്ചുകുട്ടികൾക്ക് ധാരാളമായിട്ട് ചുമ വരും. അപ്പോൾ നമ്മൾ ഉടനെ മെഡിക്കൽ ഷോപ്പിലേക്ക് പോകും. അവിടുന്ന് കുറേ സിറപ്പ് വാങ്ങിച്ച് കഴിക്കും. അതൊന്നും ശാശ്വത പരിഹാരമല്ല. സിറപ്പിലൊക്കെ ആൽക്കഹോളിക് ഐറ്റമൊക്കെ ചേർന്നിട്ടുള്ളത് കൊണ്ട് താൽക്കാലികമാണത്, കഫക്കെട്ട് മാറുമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ വിശ്വാസയോഗ്യമായി വീട്ടിലൊരു സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. വളരെ എഫക്റ്റീവാണ്. ഇതൊക്കെ ഉപയോഗിക്കുന്നതാണ് സാധാരണ. പഴയ കാലത്തൊക്കെ ഇതായിരുന്നു സംഭവം. അപ്പോൾ നമുക്ക് ആ സിറപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് തുളസിയുടെ ഇലയാണ് വേണ്ടത്. ഇത്രയും വേണം. ഒരു ദിവസത്തേക്കാണിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ഒരു ദിവസം ഇത് ഉണ്ടാക്കിയത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വേറെ ഉണ്ടാക്കണം. ഉള്ളിയൊക്കെ ചേരുന്നത് കൊണ്ട് അത് പിറ്റേ ദിവസത്തേക്ക് വയ്ക്കരുത്. ഫ്രിഡ്ജിലൊന്നും വയ്ക്കുന്നതും ശരിയല്ല. അപ്പോൾ നമ്മളൊരു ദിവസത്തേക്കാണ് ഉണ്ടാക്കുന്നത്. ഇത്രയും തുളസിയുടെ ഇല എടുത്ത് കഴുകിയെടുക്കുക. ആദ്യം തന്നെ നന്നായി കഴുകിയെടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിലിട്ട് ഇടിച്ച് അതിൻ്റെ നീരെടുക്കണം. ഇനി ഇത് ഇടിച്ച് നീരെടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് ഇടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇത് കയ്യിൽ ഗ്ലൗസ് ഇടുന്നത് നന്നായിരിക്കും, കാരണം ഇത് വൈകുന്നേരം വരെ ഇരിക്കേണ്ടതല്ലേ. അപ്പോൾ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത്രയും തുളസി ഇലയുണ്ടെങ്കിൽ നീര് കുറച്ചേ കിട്ടുള്ളൂ. ഇതിൽ വെള്ളം ചേർക്കരുത്. പിന്നെ ഇത് കൃഷ്ണ തുളസി, ചുവന്ന തുളസി, അതാണ് കൃഷ്ണ തുളസി എന്ന് പറയുന്നത്. അതാവാൻ ശ്രമിക്കണം. നമുക്കിത്രയും നീര് കിട്ടി. കണ്ടോ, ഇത്രയും നീരുണ്ട്. അത് തന്നെ ധാരാളം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ചുവന്നുള്ളി ഒന്ന് അരിഞ്ഞെടുക്കണം. വളരെ ചെറുതായി അരിയണം. അതൊന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പം നമ്മൾ ഉള്ളി അരിഞ്ഞെടുത്തു. ഇത് എത്ര ചെറുതായി അരിയാമോ അത്രയും ചെറുതായി അരിഞ്ഞെടുക്കണം. കണ്ടോ, ഇതിപ്പോൾ ഒരു ദിവസം 4 പ്രാവശ്യമെങ്കിലും കഴിക്കണം. ഇത് കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉള്ളി കുറച്ചും കൂടി എടുക്കണം. അപ്പോൾ 1 സ്പൂണെങ്കിലും ഉണ്ടാവണം. ഒരു ദിവസം 4 പ്രാവശ്യം കഴിക്കണം. പിന്നെ ഈ ഉള്ളി സവാളയൊക്കെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ, അതിൽ വേറെ ഒന്നും ചേർക്കാതെ വെറുതെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അത് വിഷമാണ് 1 മണിക്കൂർ കഴിഞ്ഞാൽ. ഇപ്പം നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട് മറ്റേ ഭക്ഷണത്തിൻ്റെ കൂടെ സവാള അരിഞ്ഞത്. അത് രാവിലെ അവർ അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ രാത്രി വരെ കൊടുക്കും. 1 മണിക്കൂർ കഴിഞ്ഞാൽ അതിൽ വിഷമാണ്. അത് രാത്രി ആകുമ്പോഴേക്കും കൊടും വിഷമാണ്. അതായിരിക്കാം ഈ വിഷബാധയൊക്കെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ചെറിയ കാര്യങ്ങൾ വരെ അവർ ശ്രദ്ധിക്കുന്നില്ല, കഴിക്കുന്നവരും ശ്രദ്ധിക്കുന്നില്ല. സവാളയും ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചാൽ അതിൽ എല്ലാ കീടങ്ങളെയും ആകർഷിക്കാനുള്ള ദ്രാവകം ഈ സവാളയിലുണ്ട്. അപ്പോൾ ആ പരിസരത്തുള്ള എല്ലാ വിഷ അംശങ്ങളും, കീടങ്ങളും, രോഗാണുക്കളും എല്ലാം ഈ സവാളയിൽ വന്ന് ആകർഷിക്കപ്പെടും. അതാണ് അത് വിഷമാകുന്നത്. ആ സാധനം ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ച് ഒരുപാട് സമയം കഴിഞ്ഞ് കഴിക്കരുത്. ഇതിൻ്റെ കൂടെ സാധനങ്ങളൊക്കെ മറ്റ് സാധനങ്ങൾ ചേരുന്നത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ ചെറിയ ഉള്ളിയില്ലാതെ അത്രയും അങ്ങ് ബാധിക്കില്ല. എന്നാലും നമ്മൾ മറ്റ് സാധനങ്ങൾ ഇതിൽ ചേരുന്നത് കൊണ്ട് കുഴപ്പമില്ല. വൈകിട്ട് വരെ കഴിക്കാം. ഇനി വേണ്ടത് കുറച്ച് കൽക്കണ്ടമാണ്. കൽക്കണ്ടം ഇത്രയും കൽക്കണ്ടം പൊടിച്ചെടുക്കണം. കൽക്കണ്ടം ഇപ്പോൾ എല്ലാ കടകളിലും സൂപ്പർ മാർക്കറ്റുകളെല്ലാം കിട്ടും. അവിടുന്ന് കൽക്കണ്ടം വാങ്ങിച്ച്, ഇതിപ്പോൾ ഒരു 16 രൂപയാണ് ഇത്രയും കൽക്കണ്ടത്തിന്. കുറച്ച് അവിടെ ഇരിപ്പുണ്ട്. ഇത്രയും കൽക്കണ്ടത്തിന് 16 രൂപയാണ്. അപ്പോൾ ഇത്രയും കൽക്കണ്ടം മതി നമുക്കൊരു നേരത്തേക്ക്. അതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ വീട്ടിൽ മിക്സി ഉണ്ട് എങ്കിലും പല കാര്യങ്ങൾക്കും ഞങ്ങൾ അമ്മിയാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇത് അമ്മിയിൽ വെച്ച് ഒന്ന് ഇടിച്ച് പൊടിച്ചെടുക്കുകയാണ്. ശീലപ്പൊടി ആവണ്ട, ഇത് അമ്മിയിൽ വെച്ച് എടുത്തു കഴിഞ്ഞാൽ ആ പൊടി കുറച്ചല്ലേ ഉള്ളൂ, അതിപ്പോൾ കുറേ അമ്മി പിടിക്കും, അപ്പോൾ അങ്ങനെ കുറേ വേസ്റ്റ് ആകും. അതുകൊണ്ടാണ് ഒരു കവറിനകത്ത് ഇട്ടിട്ട് ഇടിക്കുന്നത്. നമുക്കിത് ഒരുപാട് ശീലപ്പൊടിയാവണമെന്നില്ല. ഇത് ആ ഉള്ളിയുടെ നീരിലും തുളസി നീരിലും കിടന്ന് അലിഞ്ഞോളും. അപ്പോൾ ഒരുവിധം അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. പിന്നെ അതോടുകൂടി ഒരു കാര്യം ചോദിക്കാനുള്ളൂ, ഇപ്പോൾ ഈ അമ്മി ഉപയോഗിക്കുന്ന വീട്ടുകാരൻ എത്ര പേരുണ്ട്? ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. എത്ര പേരുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ്. ഇപ്പോൾ വീട്ടിൽ മുളക്, മല്ലി ഇതെല്ലാം പൊടിയൊന്നും മേടിക്കുന്നില്ല, ഒരു പാക്കറ്റും പൊടി മേടിക്കുന്നില്ല. അതെല്ലാം വാങ്ങിച്ച് വറുത്തരച്ച കറികൾ വയ്ക്കണമെന്നുണ്ടെങ്കിൽ അതെല്ലാം വറുത്തെടുത്ത് ഈ അമ്മിയിൽ വെച്ച് അരച്ചെടുക്കലാണ് പതിവ്. കാരണം ഇപ്പോൾ എല്ലാം മിക്സി യുഗമാണല്ലോ. വെള്ളം കോരലില്ല, മുളകരക്കലില്ല, അത്യാവശ്യം എന്തെങ്കിലും വിറകൊന്നും കുത്തിക്കീറലില്ല. മുറ്റമടിക്കാൻ പോലും ബംഗാളികളും അതുപോലെ തമിഴന്മാരുമാണ്. അപ്പോൾ നമ്മുടെ സംസ്കാരം അങ്ങനെ ആയിപ്പോയി. അതിൽ ഞാൻ ഇപ്പോൾ കുറ്റമൊന്നും പറയുന്നതല്ല. പല ജോലിക്കും പോകുന്നവരുണ്ടാവും, അപ്പോൾ അവർക്കതൊക്കെ സാധിക്കാതെ വരും. പിന്നെ അസുഖം വണ്ണം കൂടുതലായ കാരണം ഒന്ന് അനങ്ങാൻ പോലും പറ്റാതിരിക്കുന്ന ചില വീട്ടമ്മമാരുണ്ട്. അവരുടെയൊക്കെ സങ്കടാവസ്ഥ അവർക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മളിങ്ങനെയൊക്കെ പറയുമെങ്കിലും അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്. ഒരു കുഴപ്പമില്ലാതിരിക്കുന്നവർ അനങ്ങാതിരിക്കുന്നു. അവരൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുക, ആരോഗ്യം സംരക്ഷിക്കുക. ഈ ചെറിയ പാത്രത്തിൽ ഇത് നടക്കില്ല. അപ്പോൾ നമുക്കൊരു ഇച്ചിരി വലിയൊരു പാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് ആ കൽക്കണ്ടം പാത്രത്തിലേക്ക് ഇട്ടു. അതിലേക്ക് തുളസി നീരൊഴിച്ചു. ഇനി ഉള്ളിയും കൂടെ ചേരുമ്പോൾ ഇതിൽ വെള്ളമായിക്കോളും. ആ നീരിനാണ് ഗുണം. ഇപ്പോൾ ഉള്ളി അരിഞ്ഞതായി, തുളസി നീരായി, കൽക്കണ്ടമായി. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് ഇവിടെ ഉണ്ട്. നമുക്ക് കുറച്ച് കുരുമുളക് കിട്ടും. ഒരു വർഷത്തേക്ക് അത് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് കുരുമുളക് വാങ്ങിച്ച് പൊടിച്ചെടുക്കലാണ് പതിവ്. ഒരിക്കലും പാക്കറ്റ് പൊടി വാങ്ങിക്കാറില്ല. പാക്കറ്റ് പൊടിയൊക്കെ കിട്ടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ സാഹചര്യം നിങ്ങളെ അനുവദിക്കുന്നില്ല. അത് കാരണം കൊണ്ട് നിങ്ങൾ പല പാക്കറ്റുകളും പൊടികളും മേടിക്കുന്നു. ഇപ്പോൾ കായപ്പൊടി, കുരുമുളക് പൊടി എന്നൊക്കെ പറഞ്ഞാൽ അതിൽ എത്ര ശതമാനം ഉണ്ടെന്ന് ദൈവത്തിന് പോലും അറിയില്ല. അപ്പം നിങ്ങൾ അല്പം ബുദ്ധിമുട്ടിയാലും കുരുമുളകൊക്കെ വാങ്ങിച്ച് പൊടിപ്പിക്കാൻ ശ്രമിക്കുക. മനസ്സിലായി കാണുമല്ലോ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. നമുക്ക് കിട്ടുന്ന പൊടി ഒറിജിനലല്ല. കുരുമുളക് കായെന്നൊക്കെ പറഞ്ഞ് ഒരുപാടുണ്ട്. കായമല്ല, മറ്റ് പല സാധനങ്ങളും. ഏലക്കാപ്പൊടി ഭയങ്കര വില കൂടിയതാണ്. അതിലൊന്നും ഒരു സാധനം ഉണ്ടാവില്ല. അപ്പം അത്രയും മതി. ഇതിലൊരു 3/4 സ്പൂൺ, 1 സ്പൂണൊക്കെ ആവാം കുരുമുളക് പൊടി ഇട്ടു. കണ്ടില്ലേ, കുരുമുളക് വാങ്ങിച്ച് കുറച്ച്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായതാണ്. ഇത് തീരുമ്പോൾ വേറെ വാങ്ങിക്കും. ഒരു 1/4 കിലോ എങ്ങാനും വാങ്ങിക്കും. അതാണ് പതിവ്. നമ്മുടെ 4 ചേരുവകളും ചേർന്നു. ഇത് നന്നായിട്ടൊന്ന് ഇളക്കാതെ ഇപ്പോഴേ തന്നെ വെള്ളം ആയി തുടങ്ങി. ഇപ്പോൾ നിങ്ങൾക്ക് കൽക്കണ്ടം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കരിപ്പെട്ടി ചക്കര ഇട്ടാലും കുഴപ്പമില്ല. കൽക്കണ്ടം കിട്ടാൻ ശ്രമിക്കുക. കൽക്കണ്ടം പഞ്ചസാരയുടെ ഒരു വകഭേദമാണെങ്കിലും കൽക്കണ്ടത്തിൻ്റെ സ്വഭാവം നേരെ എതിരാണ്. പഞ്ചസാരയുടെ സ്വഭാവത്തിന് നേരെ എതിരാണ് കൽക്കണ്ടത്തിൻ്റെ സ്വഭാവം. കിട്ടിയില്ലെങ്കിൽ കരിപ്പെട്ടി ചക്കര ഉപയോഗിക്കുക. ഇനി ഇതിപ്പോൾ 1 സ്പൂണ് കുട്ടികൾക്ക് വായിലിട്ട് കടിച്ച് ചവച്ച് ഇറക്കാൻ പറയണം കുട്ടികളോട്. വിഴുങ്ങരുത്. വലിയവരാണെങ്കിലും അങ്ങനെ തന്നെ കടിച്ച് ചവച്ച് കഴിക്കുക. 1 മണിക്കൂർ കഴിഞ്ഞോ ഒരു 2 മണിക്കൂർ കഴിഞ്ഞോ 1 സ്പൂണും കൂടെ ഇതുപോലെ കഴിക്കുക. കൂടുതലുണ്ടെങ്കിൽ ഓരോ മണിക്കൂർ ഇടവിട്ട് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അവസാനം കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് 1 സ്പൂണ് കഴിക്കാനുള്ളത് മാറ്റി വയ്ക്കുക. എന്നിട്ട് വേണം പകൽ സമയത്ത് ബാക്കിയെല്ലാം കഴിക്കാൻ. ഇത് ചുമ ഇല്ലാത്തവർക്കും നല്ലതാണ്. കഫക്കെട്ട് വന്ന് പിടി കൂടാതിരിക്കാൻ ചുമയില്ലാത്തവരിത് കഴിക്കുന്നുണ്ട് ഇഷ്ടംപോലെ. ഞാൻ കഴിക്കാറുണ്ട്. എനിക്ക് ചുമയില്ല എങ്കിലും ഞാൻ കഴിക്കാറുണ്ട്. ഇതിപ്പോൾ എനിക്ക് 1 ദിവസത്തേക്കുള്ളതായി. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ചെയ്യും. പിന്നെ മഴക്കാലമാണ്, പെട്ടെന്ന് അസുഖങ്ങൾ കയറി വരും, കഫക്കെട്ട് വരും, അവസാനം അത് ശ്വാസം മുട്ടായി വരും.
അപ്പോൾ ഇതിൽ നിന്ന് ഒഴിവാകാൻ നിങ്ങൾ എപ്പോഴും ഇത് കഴിക്കുക, പിള്ളേർക്ക് ഇത് കൊടുക്കുക, ഈ കൂട്ട് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഞാൻ തിരികെ വരാം നല്ലൊരു വീഡിയോയുമായി. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം, അതുപോലെ അടിയിൽ ഓൾ വരും, അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.